ക്യൂസ് അൽ ഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയ്ക്ക് ബൃഹത്തായ വികസന മോഡൽ അവതരിപ്പിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം. മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ നജീബ് കാന്തപുരം അവതരിപ്പിച്ച പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാർത്ഥികൾക്ക് ക്വാളിറ്റി വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് സൈനപ്പ്. പെരിന്തൽമണ്ണ നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഓരോടം പാലം, മാനത്തുമംഗലം ബൈപ്പാസ് പൂർത്തീകരണം, റിംഗ് റോഡുകളുടെ നിർമ്മാണം, കുടിവെള്ളം, ആരോഗ്യം, കായികം, ടൂറിസം മേഖലകളിൽ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ മുൻപോട്ട് വയ്ക്കുകയാണ് നജീബ് കാന്തപുരം. പെരിന്തൽമണ്ണയ്ക്കായി ബൃഹത്തായ വികസന മോഡൽ അവതരിപ്പിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം. മണ്ഡലത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹമെന്ന് നജീബ് കാന്തപുരം പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വിദ്യാഭ്യാസ പുരോഗതിയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഓരോ കുടുംബവും എംപവർ ചെയ്യപ്പെടണമെന്നാണ് നജീബ് കാന്തപുരത്തിൻ്റെ ആഗ്രഹം. വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിക്കണം. ഇതിനാൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ക്വാളിറ്റി വിദ്യാഭ്യാസം നൽകാൻ സ്റ്റുഡൻറ്റ് സൈനപ്പ് പദ്ധതി നടപ്പാക്കുമെന്ന് നജീബ് കാന്തപുരം പറഞ്ഞു. സ്വാഭാവികമായും മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യപ്പെടണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ കുടുംബത്തെയും എംപവർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരു കുടുംബത്തെ എംപവർ ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതിനടിസ്ഥാനപരമായി നടക്കേണ്ടത് ആ കുടുംബത്തിൻ്റെ അകത്തെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ സാധിക്കണം. ഇത് രണ്ടും ഒരു ഇൻ്റർലിങ്ക്ഡായ ഒരു പ്രശ്നമാണ്. ദാരിദ്ര്യമുള്ളപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം സ്വാഭാവികമാണ്. കാരണം അവരുടെ പ്രയോറിറ്റി മാറുകയാണ്. ഭക്ഷണം എന്നത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണ്. ഭക്ഷണം നിഷേധിക്കപ്പെടുന്നവനോട് നമ്മൾ ക്വാളിറ്റി എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും നമ്മുടെ വിദ്യാഭ്യാസവുമായും വിദ്യാഭ്യാസ വളർച്ചയുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം എന്ന നിലയിൽ നമുക്ക് ആദ്യമായി എംപവർമെൻറ്റിൻ്റെ അടിസ്ഥാനപരമായി നടക്കേണ്ട കാര്യം ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് പെരിന്തൽമണ്ണയിലെ സാധാരണ വിദ്യാർത്ഥികൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭ്യമാകുന്ന തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു പ്രോജക്റ്റിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് ഈ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ വയ്ക്കുകയാണ്. ആ പ്രോജക്റ്റിൻ്റെ പേര് സ്റ്റുഡൻസ് സൈനപ്പ് എന്നാണ്. സ്റ്റുഡൻറ്റ് സൈനപ്പ് പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളും നജീബ് കാന്തപുരം വിവരിച്ചു. വിദ്യാർത്ഥികളുടെ സർഗവാസനയും അഭിരുചി കണ്ടെത്താൻ ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തൽ, അതിനനുസൃതമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കൽ, രാജ്യാന്തര നിലവാരത്തിലുള്ള ഉന്നത കലാലയങ്ങളിൽ ഉൾപ്പെടെ ഉപരിപഠനത്തിന് സജ്ജമാക്കൽ, കോഴ്സുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ട സാമ്പത്തിക ഭൗതിക സാഹചര്യങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങളാണ് സൈനപ്പ് പദ്ധതിയുടെ ആദ്യഘട്ടം. സ്കിൽ ഡെവലപ്മെൻറ്റും പ്ലേസ്മെൻറ്റും തുടർന്നുള്ള ഘട്ടങ്ങളാണ്. ഈ പദ്ധതിയിലൂടെ മണ്ഡലത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ മുഴുവനും വിദ്യാസമ്പന്നരും സ്വയം പര്യാപ്തരുമായി മാറും എന്നതാണ് നജീബ് കാന്തപുരത്തിൻ്റെ അഭിപ്രായം. പെരിന്തൽമണ്ണ നഗരത്തിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഓരാടംപാലം, മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൻ്റെ പൂർത്തീകരണവും പെരിന്തൽമണ്ണയിലെ നാല് പ്രധാന റോഡുകളെ ബന്ധിപ്പിച്ച് റിംഗ് റോഡുകളുടെ നിർമ്മാണ പദ്ധതിയും നജീബ് കാന്തപുരം മുന്നോട്ട് വച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെ സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ടെന്നും നജീബ് കാന്തപുരം പറഞ്ഞു. ഏറ്റവും കൂടുതൽ വാഹനങ്ങളുടെ ഡെൻസിറ്റി ഉള്ള ഒരു മഹാനഗരമാണ്. അതിൻ്റെ കാരണം എല്ലാ ജില്ലകളുമായി കണക്റ്റിവിറ്റി ഉള്ള ഒരു നഗരമെന്ന നിലയിൽ വാഹനങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പ്രശ്നം സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ നാട് വളരരുത് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഗതാഗത കുരുക്കിന് പരിഹാരം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? ഇപ്പോൾ ഈ ഭൂഗർഭ റോഡുകളെക്കുറിച്ച് നമ്മളിപ്പോൾ വളരെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. നമ്മൾ ഫ്ലൈ ഓവറുകളേക്കാൾ കൂടുതൽ ഈ ഭൂഗർഭ റോഡുകളെക്കുറിച്ചുള്ള സംഗതിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കൃത്യമായ സാധ്യതാ പഠനം നമുക്ക് നടത്താവുന്നതാണ്. ആ സാധ്യതാ പഠനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള വികസന കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. സാധാരണക്കാരായ ആളുകൾക്ക് കൂടുതൽ നല്ല ആരോഗ്യ മികവോടുകൂടിയുള്ള ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. പെരിന്തൽമണ്ണയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരുന്നുണ്ട്. അത് സ്വകാര്യ ആശുപത്രികളിലേക്ക് ആണ് വരുന്നത്. സ്വകാര്യ ആശുപത്രികൾ നിലനിൽക്കണം, അത് കൂടുതൽ വളരണം, അവരുടെ സർവീസ് കൂടുതൽ മെച്ചപ്പെടണം. അതോടൊപ്പം എന്തുകൊണ്ട് പെരിന്തൽമണ്ണയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് കൂടി ആളുകൾ അത്തരത്തിൽ വരുന്ന അന്തരീക്ഷം ഉണ്ടാക്കിക്കൂടാ? നമുക്കതിനെക്കുറിച്ചും ആലോചിക്കണം. നമ്മുടെ സർക്കാർ ആശുപത്രികൾ അത്തരത്തിൽ പൊതുജനങ്ങൾക്ക് വലിയ തരത്തിൽ
ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും വിധം നമുക്ക് നവീകരിക്കാൻ കഴിയുന്നതാണ്. കുടിവെള്ളം, പാർപ്പിടം, കല, കായികം, ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കിറ്റുകൾ കൊണ്ട് പരിഹാരം കാണാൻ സാധിക്കില്ലെന്നും എംപവർമെന്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ഇടതു സർക്കാർ നീങ്ങിയിട്ടില്ലെന്നും സകലരെയും ശാക്തീകരിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകാനാണ് ആഗ്രഹമെന്നും നജീബ് കാന്തപുരം പറഞ്ഞു. ഒരു തുടർ ഭരണം കേരളത്തിലുണ്ടായാൽ കേരളം ഒരിക്കലും ഇതുപോലെ ജനാധിപത്യ സംസ്ഥാനമായി നിലനിൽക്കില്ല എന്ന ഒരു ഭീതിയാണ്. ജനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയ ജീവിത പ്രശ്നങ്ങളുണ്ട്. ആ ജീവിത പ്രശ്നങ്ങളൊന്നും കിറ്റുകൾ കൊണ്ടും മറികടക്കാൻ സാധിക്കുന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു വെൽഫെയർ കോൺസ്റ്റിറ്റുവൻസി ആവണമെങ്കിൽ നമ്മൾ വേണ്ടത് ഏറ്റവും പ്രധാനമായി എംപവർമെൻ്റ് സാധ്യമാവുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ സർക്കാർ ഒരു തരത്തിലും എംപവർമെൻ്റ് എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു പോകാത്ത ഒരു ഗവൺമെൻറ്റാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും ശാക്തീകരിക്കുന്ന തരത്തിലേക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. യു ഡി എഫ് നേതാക്കളായ നാലകത്ത് സുപ്പി, സി സേതുമാധവൻ, എ കെ നാസർ, എസ് അബ്ദുൾ സലാം, എ കെ മുസ്തഫ, വി ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു.